ഹലോ, വിസ്ഡം ഓൺലൈൻ അക്കാദമിയുടെ അബ്ദുറഹ്മാൻ സാറാണ് സംസാരിക്കുന്നത്. ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ വരുന്നത്. അതായത് PSC പ്രിപ്പറേഷനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ചില ആളുകൾ PSCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് സമയം പോക്കിന് വേണ്ടിയിട്ടാണ്. ഉള്ളത് പറയാലോ, സമയം പോക്കിന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം അവരെ കല്യാണം കഴിക്കുന്ന ആ കാലം വരെ, ലേഡീസ് ആണെങ്കിൽ ഗേൾസ് ആണെങ്കിലൊക്കെ അല്ലേ, ആ കാലം വരെ എന്തെങ്കിലും ഒരു കോഴ്സിന് പോകുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട്, അതായത് ഞാൻ PSCക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ജോയിൻ ചെയ്യാറുണ്ട്. ചില ആളുകളാണെങ്കിൽ തീവ്രമായിട്ടൊരു ജോലി കിട്ടിയേ തീരൂ എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യും. ചില ആളുകൾ ഞാൻ സമയം പോക്കിന് ജോയിൻ ചെയ്യുന്നു, ജോലി കിട്ടുകയാണെങ്കിൽ നല്ലത് എന്നുള്ള രൂപത്തിൽ അങ്ങനെ ചെയ്യും. ചില ആളുകൾ ജോലി ചെയ്തുകൊണ്ട് PSC കോച്ചിങ്ങിന് പോകുന്നു അല്ലേ, അങ്ങനെ പല തരത്തിലുള്ള ആളുകളാണ് ഇപ്പോൾ PSC കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു ജോലി കിട്ടുന്നത് എത്തരത്തിലുള്ള ആളുകൾക്കാണ് എന്ന് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ജോലി കിട്ടുന്നത് എത്തരത്തിലുള്ള ആളുകളൊക്കെ ആയിരിക്കും, അതിൽ മെയിനായിട്ട് വളരെ തീവ്രമായിട്ട് നമുക്ക് പരീക്ഷകൾക്കൊക്കെ പ്രിപ്പയർ ചെയ്ത് എല്ലാ അധ്യാപകരുടെ ക്ലാസ്സുകൾ മുഴുവനായിട്ടും കണ്ട് അതിൻ്റെ പിന്നെ ഡിസ്ക്രിപ്ഷൻസ് അതിൻ്റെ വളരെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഓരോ ടോപ്പിക്കും അതിൽ റിസേർച്ച് നടത്തുന്ന ആൾക്കാർക്കാണ് ഇപ്പോൾ ജോലി കിട്ടുന്നത്. ഇപ്പം പുതിയ ട്രെൻഡ് അനുസരിച്ച്, പണ്ട് കാലത്ത് നമ്മൾ ലക്കിനൊക്കെ ജോലി കിട്ടിയ സമയം ഉണ്ടായിരുന്നു, കറക്കി കുത്തിയിട്ടൊക്കെ. പണ്ട് ഞാൻ 2008 പരീക്ഷ എഴുതിയ സമയത്ത് പോലീസ് കോൺസ്റ്റബിളിൻ്റെ മെയിൻ ലിസ്റ്റിൽ വന്നിരുന്നു. അന്ന് PSC കോച്ചിങ് ഒന്നും അങ്ങനെ സുലഭമല്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ വെറുതെ പോയിട്ട് പരീക്ഷ എഴുതി, അന്ന് 20 കട്ട് ഓഫ് വന്നത്. അപ്പോൾ 20 മേലെ കിട്ടിയതുകൊണ്ട് ഞാൻ മെയിൻ ലിസ്റ്റിലെത്തി. പിന്നെ ചെറിയ ഹൈറ്റിൻ്റെ ഒരു ചെറിയ വ്യത്യാസം അന്നുള്ളത് കൊണ്ട് പക്ഷേ പോലീസ് കോൺസ്റ്റബിളിൻ്റെ പോയി. അങ്ങനെ പല ആളുകളും പല രൂപത്തിൽ പ്രിപ്പയർ ചെയ്തിരുന്ന കാലം ഉണ്ടായിരുന്നു, പ്രിപ്പയർ ചെയ്യാതെ ജോലി കിട്ടിയ ആളുകളുണ്ടായിരുന്നു, അങ്ങനെ പല രൂപത്തിലാണ്. ഓക്കെ, ഇപ്പോൾ ഈ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ജീവൻ്റെ നിലനിൽപ്പാണ് ഒരു ജോലി എന്ന് പറഞ്ഞാൽ, ജീവൻ്റെ നിലനിൽപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്കവാറും ആളുകൾക്ക് അറിയില്ല ഞാൻ എന്താണ് ചെയ്യേണ്ടത്. നമ്മുടെ ഉള്ളിൽ ഭയങ്കര ആഗ്രഹം ഉണ്ടാവും എനിക്കൊരു ജോലി കിട്ടണമെന്നുള്ളത്. പല സെൻറ്ററുകളുണ്ടാവും, പല പൈസ അത്രയും എന്താണ് ഒരുപാട് പൈസ ചോദിക്കുന്ന സെൻറ്ററുകളുണ്ടാവും, കുറച്ച് പൈസ വാങ്ങുന്ന സെൻറ്ററുകളുണ്ടാവും. അത് വളരെ കുറവാണ് കേട്ടോ, കുറച്ച് പൈസ വാങ്ങുന്നത്. ഇതൊരു ബിസിനസ്സായിട്ട് സ്വീകരിച്ച സെൻറ്ററുകളുണ്ടാവും, ആപ്പുകളുണ്ടാവും, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടാവും. പിന്നെ എങ്ങനെ അപ്പോൾ എന്നിട്ട് ഒരുപാട് ആപ്പൊക്കെ പൈസയും കൊടുത്ത് വാങ്ങിയിട്ട് ജോലി കിട്ടാത്ത ഇഷ്ടം പോലെ ആൾക്കാർ പിന്നെ നാട്ടിലുണ്ട്. പിന്നെ എങ്ങനെയാണ് നമുക്ക് ജോലി കിട്ടുക, അത് പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നത്. അതായത് ജോലി കിട്ടണമെങ്കിൽ ഇനിയുള്ള കാലത്ത് ഓരോ ടോപ്പിക്കും അതിൽ വിശദമായിട്ട് പഠിക്കാം. ഏതെങ്കിലും ഒരു ഗൈഡിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾ പഠിച്ചിട്ട് ഇനി കാര്യമില്ല. ഇപ്പോൾ അടുത്ത് വരെ നിങ്ങൾ ഏതെങ്കിലും ടാലൻറ്റിൻ്റെ ഗൈഡോ അല്ലെങ്കിൽ ലക്ഷ്യൻ്റെ ഗൈഡിൽ നിന്നൊന്നും അധികം ചോദ്യം വരുന്നില്ല. അപ്പോൾ മറ്റ് പിന്നെ ബ്രില്ല്യൻസ് അങ്ങനെയുള്ള ഗൈഡുകളൊക്കെ ഏതെങ്കിലും ഒരു ഗൈഡ് വാങ്ങി അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ മുഴുവനും ബൈഹാർട്ട് ചെയ്ത് അങ്ങനെ പഠിച്ചിരുന്ന കാലത്ത് കുറേ ആൾക്കാർക്ക് ജോലി കിട്ടിയിരുന്നു. ഇനി പോയിട്ട് എന്താണ് അങ്ങനെയുള്ള ഒരു ഗൈഡെന്നും അങ്ങനെ ഒരു ഗൈഡെന്നും മുഴുവനായിട്ടും ചോദ്യങ്ങളൊന്നും ഒരിക്കലും വരില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇനി നമുക്ക് PSC പരീക്ഷയിൽ പാസ്സാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഓരോ ടോപ്പിക്കും എടുക്കുക, SCERT ടെക്സ്റ്റ് ബുക്ക് എടുക്കുക, 5 മുതൽ 12 വരെയുള്ള ടെക്സ്റ്റ് ബുക്ക് വാങ്ങുക. ആ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ വാങ്ങണമെന്നില്ല, ചിലപ്പോൾ നിങ്ങളുടെ റിലേറ്റീവ്സോ നിങ്ങളുടെ കുട്ടികളോ ഒക്കെ ഇതിന് വേണ്ടിയിട്ട് പിന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ടാവുമല്ലോ. അപ്പോൾ ആ ടെക്സ്റ്റ് ബുക്ക് വാങ്ങിയിട്ട് അവരെ ബുദ്ധിമുട്ടാക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, അവർ ആ ഒരു നോട്ട് ബുക്ക് വാങ്ങിയിട്ട് അതിൽ നിന്ന് കറക്റ്റായിട്ട് കൃത്യമായിട്ട് എഴുതി വെക്കണം, ഓരോ പോയിൻറ്റും എഴുതി വെക്കണം, നിങ്ങളുടേതായിട്ടുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ നടത്തണം. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ഈ പ്രിപ്പറേഷൻ കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഈ കണക്ക് പോലുള്ള മാത്സ് പോലുള്ള വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് ഫുൾ സ്കോർ ചെയ്യാൻ പറ്റിക്കോളുന്നില്ല. അതുകൊണ്ട് തന്നെ മാത്സിനൊക്കെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടിയാൽ നല്ലതായിരിക്കും. അപ്പോൾ മാത്സ് പോലുള്ള വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് ക്ലാസ്സിന് പോവുകയോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങളെ മക്കൾ തന്നെ നിങ്ങളെ പഠിപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ അങ്ങനെയും പറ്റും, അല്ലെങ്കിൽ നിങ്ങളെ റിലേറ്റീവ്സ് ആരെങ്കിലും പഠിപ്പിച്ച് തരികയാണെങ്കിൽ അങ്ങനെയും പറ്റും.
പിന്നെ സയൻസാണ്. സയൻസ് വിഷയങ്ങൾ, ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് വിഷയങ്ങൾ എടുത്ത് പഠിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം സയൻസ് വിഷയങ്ങൾ കുറച്ച് പിറകിലായിരിക്കും. അപ്പോൾ ആ വിഷയങ്ങളും നിങ്ങൾ നല്ലോണം ഡീപ്പായിട്ട് തന്നെ പഠിക്കണം. അതേസമയം നമുക്ക് പി എസ് സിക്ക് ഇതുവരെ ചോദിച്ചു വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഉണ്ടാകും, അത് ഫുള്ളായി അനലൈസ് ചെയ്തിട്ട് അതിൽ നിന്ന് എത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത് എന്ന് നോക്കുക. അതോടൊപ്പം എസ് സി ആർ ടി ടെക്സ്റ്റും നോക്കുക. അപ്പോൾ അങ്ങനെ നല്ലോണം ഡീപ്പായിട്ട് പഠിക്കുക. ഓക്കെ, പിന്നെ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിന് നിങ്ങൾ പാഠപുസ്തകം മാത്രം പഠിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടൂല ഉള്ളത് പറയാലോ. ഓക്കെ, പാഠപുസ്തകം മാത്രമല്ല, അതിന് മത്സര പരീക്ഷകൾക്ക് ചോദിച്ച് വരുന്ന ചോദ്യങ്ങൾ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങൾ പിന്നെ നെറ്റിൻ്റെ സഹായം നിങ്ങൾക്ക് തേടാം. അതുപോലെ തന്നെ ഇപ്പോൾ അതിൽ മെയിനായിട്ട് ഫ്രേസൽ വെർബ് ഉണ്ടാവും, ആൻറ്റണിംസ്, സിനോണിംസ്, അതുപോലെ തന്നെ ന്യൂ വേർഡ്സ്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള വാക്കുകളൊക്കെ കിട്ടണമെങ്കിൽ ഒരുപാട് വായിക്കണം. നമ്മൾ ഈ ഹിന്ദു പേപ്പർ, ദ ഹിന്ദു പേപ്പർ, അതുപോലെ തന്നെ ദ ഇന്ത്യൻ എക്സ്പ്രസ്, അങ്ങനെ പോലുള്ള പത്രങ്ങളൊക്കെ നല്ലോണം വായിക്കുക. അപ്പോൾ അതിനുള്ള പുതിയ പുതിയ വാക്കുകളൊക്കെ കാണുന്ന സമയത്ത് അതിൻ്റെ മീനിങ് നോക്കി വെക്കുക, അത് ഉപയോഗത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ സമയത്ത് നമുക്ക് വൊക്കാബുലറി നല്ലോണം ഉണ്ടാവും. പിന്നെ ഗ്രാമർ ഒരു ഏരിയ ഉണ്ടാവും, ആ ഏരിയ തന്നെ നല്ലോണം ഡീപ്പായിട്ട് പഠിച്ച തന്നെ ഒരു മൂന്നും നാലും വട്ടം റിവിഷനോടുകൂടി പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സുഖമായിട്ട് ആ ഭാഗങ്ങളും കഴിയും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ എത്ര വിഷയങ്ങൾ, ചിലപ്പോൾ 10-ോ 13-ോ ടോപ്പിക്, ഒരു എൽ പി എസ് എ യു പി എസ് എ പരീക്ഷകൾക്ക് 10-ോ 13-ോ മൊഡ്യൂൾസ് ഉണ്ടാവും. ആ 13 മൊഡ്യൂൾസിലും അയാൾ മാസ്റ്ററാണ്, അയാളോട് എന്ത് ചോദിച്ചാലും കിട്ടും എന്നുള്ള രൂപത്തിലേക്ക് എത്തിച്ചേർന്നാൽ പിന്നെ അയാളുടെ ജോലി എളുപ്പമായി, അയാൾ ലിസ്റ്റിൽ പെട്ടെന്ന് തന്നെ കയറുന്നു. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പഠനം ഇതിൽ അത്യാവശ്യമാണ്. സിലബസ് നിർബന്ധമാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സിലബസ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. ആ സിലബസിനനുസരിച്ചായിരിക്കണം നമ്മുടെ പഠനം നടത്തേണ്ടത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചില ആളുകൾ കണ്ടിട്ടുണ്ടാവും ഒരുപാട് കാലം പി എസ് സിക്ക് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്തിട്ടും ജോലി കിട്ടുന്നുണ്ടാവില്ല. കാരണം അവർക്ക് ലോകത്തുള്ള വിവരം മൊത്തം അവർക്കറിയും, പക്ഷേ നിങ്ങളോട് അവരോട് ചോദിക്കുന്ന പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യം അവർക്ക് കിട്ടൂല എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ഈ ഉദ്യോഗാർത്ഥികളെ വലക്കുന്ന രൂപത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ പി എസ് സിയെ കുറ്റം പറയാനല്ല കേട്ടോ, പിന്നെ പി എസ് സിക്ക് അതായത് നല്ല അറിവുള്ള ആളുകളെ അവരെ പിന്നെ എടുക്കണമെങ്കിൽ അവർക്ക് ഈ രൂപത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികളെ ബുദ്ധിമുട്ടാക്കുന്ന രൂപത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കും. ഓക്കെ, പിന്നെ അപ്പോൾ ആ ചോദ്യങ്ങൾക്ക് നമുക്ക് ആൻസർ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, സില്ലോജിസം ടൈപ്പ് എന്നാണ് അതിന് പറയാം. സില്ലോജി അപ്പോൾ അസേഷൻ ടൈപ്പ് വന്നിട്ടില്ല, അസേഷൻ ടൈപ്പ് നമ്മളിപ്പോൾ നെറ്റിനൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. സില്ലോജിസം ടൈപ്പ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളൊക്കെ ആൻസർ ചെയ്യണമെങ്കിൽ അതായത് എയും ബിയും ശരിയാണ്, ബിയും സിയും ശരിയാണ്, എയും ഡിയും ശരിയാണ് എന്നുള്ള രൂപത്തിലുള്ള ചോദ്യങ്ങളാണ് ഈ അസേഷൻ സില്ലോജിസം ടൈപ്പ് അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് എന്നൊക്കെ പറഞ്ഞാൽ. അങ്ങനെ വരണമെങ്കിൽ ഈ ചോദ്യം മാത്രമല്ല, ആ ഏരിയ നല്ലോണം അറിയുന്ന ആളുകൾക്ക് മാത്രമേ ഇപ്പോൾ ഈ ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഏരിയ നല്ലോണം ക്ലിയറാക്കി പഠിച്ച ആളുകൾക്ക് സുഖമായിട്ട് നമുക്ക് ലിസ്റ്റിൽ ഉയർന്ന സ്ഥാനം കരസ്ഥമാക്കാൻ പറ്റും. എന്നാൽ നോക്കണം നിങ്ങൾ, ഇതിൽ പല വിദ്യാർത്ഥികളും എക്സാം ഹാളിൽ പോയിട്ട് കരയുന്ന അവസ്ഥ വരെ ഉണ്ടാകുന്നുണ്ട്. കാരണം അവർ ഒരുപാട് പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ പരീക്ഷയ്ക്ക് വരുന്നത് അവർ വിചാരിച്ച പോലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കില്ല. അവർ ചിലപ്പം ഒരു ചോദ്യം, ഇന്ത്യയുടെ തലസ്ഥാനം ഏത്, ഡൽഹി, കേരളത്തിൻ്റെ തലസ്ഥാനം ഏത്, പിന്നെ തിരുവനന്തപുരം, കേരളത്തിലെ ഏറ്റവും ചെറിയ പിന്നെ നദി ഏത്, ഏതാണ്, മഞ്ചേശ്വരം നദി 16 കിലോമീറ്റർ, അതുപോലെ തന്നെ ഏറ്റവും കേരളത്തിലുള്ള ഏറ്റവും വലിയ നദി ഏത്, പെരിയാർ 244 കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും വലിയ അഞ്ചാമത്തെ നദി ഏത്, പിന്നെ എന്താണ്, ചാലിയാർ നദി, അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അവർ ഇതിൽ ഉള്ള പിന്നെ എല്ലാ ചോദ്യത്തിൻ്റെയും ഉത്തരങ്ങളും ചോദ്യങ്ങളും ഒക്കെ പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ പി എസ് സി ചോദിക്കുന്ന ചോദ്യങ്ങൾ ചിലപ്പം അങ്ങനെയുള്ള വൺ വേർഡായിട്ടായിരിക്കില്ല ചോദിക്കുന്നത്. അപ്പോൾ പി എസ് സി നിങ്ങളെ മനസ്സിലേക്ക് നോക്കിയിട്ട് അഗാധമായി അതിനെക്കുറിച്ചുള്ള ഒരു വിവരമുണ്ടോ, വിവരം ചെക്ക് ചെയ്യുന്ന പരീക്ഷകളായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾക്ക് നല്ല നോളജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതായത് ഒരു ഐ എ എസ്സുകാരനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആ രൂപത്തിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ ആ രൂപത്തിൽ പ്രിപ്പയർ ചെയ്ത ആൾക്കാർക്ക് സുഖമായിട്ട് നിങ്ങൾക്ക് ജോലി കയറാം. ഓക്കെ, മറ്റുള്ള ആളുകൾക്ക് അവിടെ എക്സാം ഹോളിൽ പോയിട്ടോ അല്ലെങ്കിൽ എക്സാം ഹോളിൽ എക്സാം കഴിഞ്ഞ് വന്നിട്ട് കുറേ ട്രോളുകൾ ഉണ്ടാക്കാം അല്ലെങ്കിൽ കുറേ കരയാം എന്നല്ലാതെ വേറെ ഒന്നും നിവൃത്തിയില്ല. ഓക്കെ,
അപ്പോൾ അത്തരത്തിലുള്ളൊരു കോച്ചിങ് നമുക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസ്ഡം ഓൺലൈൻ അക്കാദമി എന്ന് പറയുന്ന സ്ഥാപനം നമ്മൾ നടത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ 9544345054 9544345054 എന്ന നമ്പറിൽ വിളിക്കാം. LPSA അതുപോലെ തന്നെ VHSE ഇംഗ്ലീഷ് ഈ കോഴ്സുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ലൈവ് ക്ലാസ് ഉണ്ട്, റെക്കോർഡ് ക്ലാസ് ഉണ്ട്, എല്ലാം നടത്തുന്നുണ്ട്. ഓരോ ടോപ്പിക്കിനും ഓരോ ടീച്ചേഴ്സാണ്. VHSE ഇംഗ്ലീഷ് ഞാൻ മാത്രമാണ് എടുക്കുന്നത്. മോർ ദാൻ 100 സ്റ്റുഡൻസ് ആണ് ഉള്ളത്. ഓക്കെ, ഉള്ളത് പറയാലോ, പക്ഷേ ദേ ഓൾ ആർ സാറ്റിസ്ഫൈഡ്. ഓക്കെ, അപ്പോൾ ആ ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഒന്നോ രണ്ടോ ദിവസം ക്ലാസ്സിലേക്ക് ഇരിക്കാനാണെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യരുത് എന്നാണ് പറയുന്നത്. ക്ലാസ്സുകൾ മുഴുവനായിട്ടും കേട്ട് സീരിയസ് ആയിട്ട് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തോളൂ. ഓക്കെ, യു ആർ വെൽക്കം. ഓക്കെ, താങ്ക് യു, ഹാവ് എ നൈസ് ഡേ.